It's me സുവൈബത്തുൽ അസ്ലം യാസിയെ. ഞാനിപ്പോ ഉള്ളത് നമ്മുടെ ഷറഫിയുള്ള ഏറ്റവും നല്ല നമ്പർ 1 അബായ ഷോപ്പിലാണ്. ബ്ലാക്ക് ബേർഡ് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള അബായസ് ഉണ്ട് ഇവിടെ ഒരുപാട്. സത്യം പറയാൻ ഇവിടെ വന്നപ്പോ പോവാൻ തോന്നില്ല. ഓരോ അബായ എടുക്കുമ്പോ ഏതാ എടുക്കേണ്ടത് വിചാരിക്കും. ആകെ കൺഫ്യൂഷൻ ആയിട്ടുള്ള നല്ല അറബിക് ടൈപ്പ് അബായസ്, അതേപോലെ തന്നെ നെദ കോസ്റ്റ്യൂംസ് ഉണ്ട്. ഒരുപാട് നല്ല നല്ല ക്ലോത്ത് ഇവിടെ ഇവർ കൊടുക്കുന്നുണ്ട്, ചെയ്തു കൊടുക്കുന്നുണ്ട്, കസ്റ്റമൈസ്ഡ് ആയിട്ടും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ ജസ്റ്റ് നമുക്ക് കുറച്ച് അബായസ് പരിചയപ്പെടാം. ഓക്കെ, കണ്ടില്ലേ, ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. നല്ല ഒരുപാട് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒത്തിരി മോഡൽസ് ഉണ്ട്. ജസ്റ്റ് ഷോ ചെയ്ത് തരാം. കണ്ടോ, ഇതാ നല്ല ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നല്ല കളർ അബായസ് ഉണ്ട്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. പിങ്ക് കളറില് നല്ല സ്റ്റോൺ വർക്ക് ഒക്കെ വന്നിട്ട് നല്ല ക്യൂട്ട് ആയിട്ടുണ്ട് ഈ അബായസ്. അതേപോലെ തന്നെ ആഷ് കളറില് നല്ല സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് മോഡൽസ്. പിന്നെ ഇപ്പൊ ഇത് ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു മോഡലാണ്, കണ്ടില്ലേ. പിന്നെ ഈ വൈറ്റ് അടിപൊളിയാണ്. ഞാൻ ഇട്ട സെയിം സാധനമാണ്, നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ പല കളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. അതേപോലെ ഇതൊക്കെ നല്ല ഭംഗിയില്ലേ. പിന്നെ ഹാൻഡ് വർക്ക്, സ്ലീവ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് ഇവര് ചെയ്തിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് നല്ല നല്ല അല്ലെ. ഏതൊക്കെ ക്ലോത്ത് ആണുള്ളത് ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കും. ഓക്കെ, എന്തൊക്കെ ക്ലോത്ത് ഇവിടെ ഉള്ളത്? ക്ലോത്ത് വത്തിനി ക്ലോത്ത് ഉണ്ട്, പിന്നെ നദ, പിന്നെ സൂപ്പർ നദ, പിന്നെ ഹരിയർ. ഒരുപാട് ക്ലോത്ത് ഉള്ളതുകൊണ്ട് ഇവർക്ക് ഡൗട്ട് ഏതൊക്കെ ക്ലോത്ത് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എന്നാൽ നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ നിങ്ങൾ ശരിക്കും ഷോപ്പ് വിസിറ്റ് ചെയ്യണം. ഞാൻ ചുമ്മാ തള്ളി മറിക്കല. കാരണം ഈ ഒരു ക്ലോത്ത് അതെ. അതേപോലെ തന്നെ ഇവര് വേറെ ഡ്രസ് എന്ന് വെച്ചാൽ ഇവർക്ക് ഓൺ ആയിട്ട് ഒരു ബ്രാൻഡ് ഉണ്ട്. അതാണിത്. കണ്ടോ, ഇവരെ മാർക്ക് ഉണ്ടോ, ബ്ലാക്ക് ബേർഡ് എന്ന് പറഞ്ഞിട്ട് സ്വന്തമായിട്ട് ഓണായിട്ട് ചെയ്തിരിക്കുന്ന ഒരു അബായാണ് ഇത്. നല്ല എന്താ പറയണ്ട, ഇവിടുത്തെ അറബി പെമ്പിളറെല്ലാം ഇട്ടിരിങ്ങനെ പോകുന്നതാണല്ലേ, നല്ല ഗുമ്മായിട്ട് ആ ഒരു ക്ലോത്ത് ആണ് ഇത്. ശരിക്കും ഇത് ടച്ച് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവും, അത്രയും കംഫർട്ടബിൾ ആയിരിക്കും നമുക്കിത് യൂസ് ചെയ്യുമ്പോൾ. അപ്പൊ എന്തായാലും ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഷോപ്പ് വിസിറ്റ് ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് പറയാം. ഓക്കെ, താങ്ക് യു ഗൈസ്, ബൈ.